Patra mani beri wajib itu tuh, katang kopi beri kiam boleh. Oru Kerala tin deh MP orang bandel illa. Airifu matra unda, airifu unda jari karan unda. Kerala tin nandu nammal terenya dattu bitta. Padine tu beri kanan illa. Ira kya ayo boi. Apa arti nana? Jailal MLA ni tu orang. Delhi mukhyamantri, apa orang yang ngotu boi? Dah itu beri boi. Mukhyamantri itu otak perhati kini, ceria manusia. I jender mandar naga, yang parani gatet tu lalu, yang boi tidak. Adya mai tu replikat dan beri cikun de Kerala tin ni Wendy. Urus samara mukhtu pogan ulah maha bahagia meni kile bicu. Niya kodi on nenda kahilot tada. Niana donu poki poki pidi ketara. Namaskar. Loges sabah daranjat pun muneri kundi dikinu. Stanarthi gula lab netotor modi kundi dikinu. Cerdum baridum ayah rastriya gatchigal. Tanggal ke kita unda ella vote gula. Tanggal de dahai macuan meni odi naranu paniye dite kundi dikinu. Stanarthi gula kodum beneline bagabakya dada niyana. Jangan sambar ke peribadi kalau mai menitirangi eri kena tu. Podi orang kalau biru biru antara kairi orangi mula prajerana peribadi kalau arah biciri kena tu. Kerala chile iri bodo bandalan kalau ada antara sakri mai tanne podo teranjat pun joli kalau arah biciri kena tu. Stanardi kalau pravartagirim ani kalau semua orang cerdun. Tagirdi ay tanne logosabah teranjat pun meja kodupaki mai tiri kena tu. Kolam logosabah seatil ni tu melseri kena. Itu tu percut ini stanardi ayah. Mukesh, orang putih orang tu abis sambutan jadi orang ni resah kerana ayah cila kairingan, waktu makai orang ni. Terangnya tu pinde kodum cuudne polu melilun tu daritil, alingil kodum cuudne polu baga baki ada kaitri kiamatun tu daritil orang la, orang prosangga makai itu Mukesh ni tu. Sinema garan endiri digil, kalagaran endiri digil, wastu dagale, padare kriyatman makai, kalabar makai itu ni ana Mukesh tanne prosangga til abis kiri jodu. Kerala tu pinde bahu makai petta mukhyamantri pinaraya bijigen. Pilotu wahana gelu mai, ciri pai, nama seritil, Mukeshne, wadiah real kantapul, wanti nirti, Mukesh mai, samsaari kian, seramicu. Adu boleh dene, Mukesh orikel, Delhi, Kerala house leliti kian jepur. Jantar mandir, endo ko peranje Mukesh kaitite undai iru lolo, idu beri awda poitun dai illa, endo gudi Mukesh cerita parai endo. Enal Kerala house il, kapi gudi kian endi poi, nama seringgalil. Kerala tinde, awisinggal kian endi, nyaya yukta mai, nilidel kenda, Kerala til endo peranje echa. Padinette MP mar, 15 MP mar itu ada, adil orang itu berbicara dengan MP ayah Arif Wan. Kenal, baki padinette MP mar, UDF ini MP mar, ibarre orang dari dalam tanah pada khatir itu terkandang sahaja tidak, kopi hasil, Kerala hasil tan, madikuru orang khatir itu berbicara Arif, orang katan jaya udikan boleh, abade keti illa. Ibar pinne, yangine yang Kerala tin dah wujud ini menjadi nilai golongan itu, enna Mukesh samshayi rupanya na chodhichu. Ada ayat Kerala thile padinette UDF MP marayim. Moragal ke samanu ayat ani ana Mukesh tanne prasangithilooda parayada paranju vachu. Ibere kund Kerala thine yendu prayodhen manuladu. Ibuda Kerala thil nallu uru teamine varthidukkenda avishigathai undu. Adinu vendi idathu patcha janadhipathi munni nirthi irikkunna sthanarthikalkku vote nalganam ennu thanne ana Mukesh tanne podi yogathil abhisambodhana cheythu kund samsarichu. Itu bercakap generasi lelaki perdisi ulama kiri kena urik kalan tanah ini ada tan urik padliil beli arca dewasa mana tanah perjalanan peribadi lara macam dewasa tanah ini ada urik niskara padliil muslim padliil tan vote dadi itu bod abade niskara ngaji padliil imam perdana kari kari malah purata ik berendu dairu kenal urik dewa lara itu bercakap enggane ada rastriya peranju vote jodhi kya endu tanik samshe mundai endu Mukesh peranju. Enal tanah enda anu peranju bodu vote jodhi kya endi Manusia bijar itu, atteran kairingan tanah yang imam tanah kanda pol paranda. Ada itu, nama lalai abir undin cintilkanam. India ini jadi mada bergiye gacikilade kayil peti dikinu. Adil dinum netcha pedite enda dunda, netcha pede enda dunda. Bharatiye re, lalai unna ikanan abunna, uru tharana sambidana nilavi varanam. Adu kund karidilodu kudi irikinam enda ana a imam Mukesh lodu paranda tre. Itu Mukesh a Imam itu orang pariwara ini, udeshi tanah anggota kadang itu cendera, enak dewa lah imam itu ni pel, tanah rastriya api peraya yang lainnya yang orang puruhidan orang panggu berkira, enola samche itu orang kudi dengan tanah netticu kanda orang ini puruhidan itre ini melihat karcher pada orang kudi samsaer itu, ada itu, itu bercakap jenengan ini melihat perdisi unda kundo enak orang mukesh tanah prasangka itu orang paranjung macam itu, Kerala itu dengan jenengan jei picu buta pada net MP mara tanah wakil itu orang Paraya ada perancang guna, abar modal gelaran itu, ibar engene yang ane Kerala tin dawai single niruwe kiga, yendu tanne yang ane Mukesh tanne prasangkut lu da samshie mai, perancang itu Congress MP mara kitiya samai guna wairi elekki, pinter ayu jigen enda beranah di gairi uda kalkel, wadachu kuti edu ane Mukesh maranilla enda ladana, idil eduk paraya enda basuda, enda ayel Mukesh nartiya tanne prajerne peribadiil nartiya, I prasangkut namuk unda kelka. Apol paling perancang, adu cinema kaya ani pan, ni cinema nara ne ayu guna, adu vote awil ya, yen Inasendiatan itu diucu. Ida ka vote tau.
അത് ഞാൻ വായിച്ചു മനസ്സിലാക്കി എന്നുള്ള എക്സ്പ്രഷനിലേ ഞാൻ ചെയ്യൂ. അതാണ് എന്റെ നിലനിൽപ്പ്. വളവ് തിരിഞ്ഞ് സാക്ഷാൽ സി എം വിത്ത് പ്രോട്ടോകോൾ വിത്ത് സെക്യൂരിറ്റി എല്ലാം കൂടെ ഇങ്ങനെ വന്നിങ്ങനെ തിരിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സി എം ആണ് നമുക്ക് ചേർന്ന് ഒതുങ്ങി നിൽക്കാന്ന് പറഞ്ഞു. നമ്മൾ പാസ് ചെയ്ത് പോകുമെന്ന് വിചാരിച്ചു, പക്ഷേ എന്തോ കൈയെല്ലാം കാണിച്ചിട്ട് സി എമ്മിന്റെ കാർ അവിടെ നിർത്തുകയാണ്. ഇപ്പൊ മൂന്നാമത്തെ ഇലക്ഷനാണ് നേരിടുന്നത്. ഇലക്ഷൻ സമയത്ത് മാത്രം സ്ഥാനാർത്ഥികൾക്ക് ഒരു പ്രിവിലേജ് ഉണ്ട്. അതായത് സ്ഥാനാർത്ഥി വന്നാൽ ഉടനെ തന്നെ പ്രസംഗിച്ച് അടുത്ത സ്ഥലത്തേക്ക് പോകണം. ഇന്ന് കുറെ പരിപാടികളുണ്ട്. പക്ഷേ സഖാവ് മുല്ലക്കര ഉള്ളതുകൊണ്ട് ഞാനൊന്ന് പ്രാർത്ഥിച്ചു, ആദ്യം എന്നെ വിളിക്കരുതേ. കാരണം 5 കൊല്ലം അദ്ദേഹം നിയമസഭയിലുള്ളപ്പോൾ ഞാനും ഒരംഗമായിരുന്നു. ഞാനെന്ന് മാത്രമല്ല, പ്രതിപക്ഷ ഭരണകക്ഷി ഉൾപ്പെടെ എല്ലാവരും അദ്ദേഹത്തിന്റെ പ്രസംഗമുണ്ടെങ്കിൽ നിയമസഭയിൽ കാണും. പ്രസംഗത്തിനിടയിൽ അദ്ദേഹം ശുദ്ധമായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു, ഏതെങ്കിലും പുരാണ കഥയും കൂടെ ഒന്ന് പറയണേ. അപ്പോൾ ഞാനിത് കേൾക്കുന്നെന്ന് പറഞ്ഞാൽ എനിക്ക് വേറെ സ്ഥലങ്ങളിൽ പോയി ഇതൊക്കെ കാച്ചണം. പക്ഷേ വളരെ സത്യസന്ധമായിട്ട് പറയുകയാണ്, അത് ഞാൻ വായിച്ചു മനസ്സിലാക്കി എന്നുള്ള എക്സ്പ്രഷനിലേ ഞാൻ ചെയ്യൂ. അതാണ് എന്റെ നിലനിൽപ്പ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ വിജയമുള്ള ചേട്ടനെ കുറിച്ച് 100% ഒരു ചിത്രം, പ്രത്യേകിച്ച് നിയമസഭയിൽ ഒരു ചിത്രം നമ്മൾ കണ്ടു. ഞാൻ കണ്ട ഏറ്റവും സൗമ്യനായ ഒരു വ്യക്തി MLA പിന്നാണ് വിജയമുള്ള ചേട്ടനാണ്. 2016 ഇലക്ഷൻ ജയിച്ചു, സത്യപ്രതിജ്ഞ കഴിഞ്ഞു. ആ സെഷൻ കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ കൊല്ലത്തേക്ക് വരികയാണ്. അന്നിപ്പം കഴക്കൂട്ടൊന്നും ഇത് കണക്ക് വലിയ കുഴിച്ച് ഈ റോഡ് പണിയൊന്നുമില്ല. അപ്പൊ ആ വളവ് ഇങ്ങനെ തിരിഞ്ഞപ്പം വിജയമ്പിള്ളച്ചേട്ടൻ വെളിയിൽ നിൽക്കുന്നു, കാറിന്റെ വെളിയിൽ നിൽക്കുന്നു. അപ്പൊ ഞാൻ ഡ്രൈവറെടുത്ത് പറഞ്ഞു, നില്ല, വിജയമ്പിള്ളച്ചേട്ടൻ എന്തോ കാറിലെന്തോ തകരാറുണ്ടെന്തോ, നില്ല്. അങ്ങനെ നിർത്തി ഇറങ്ങിയപ്പോൾ വിജയമ്പിള്ളച്ചേട്ടൻ എന്നോട് പറഞ്ഞു, കാറിങ്ങനെ സാവകാശമാണ് തിരിഞ്ഞത്, ഒരാളത് ശ്രദ്ധിക്കാതെ കാറിന്റെ മുമ്പിൽ വന്ന് ചെറുതായിട്ടൊന്ന് തട്ടി. അപ്പൊ ആശുപത്രിയിലാക്കാനുള്ള ഒരു പരിപാടിയിൽ നിൽക്കുകയാണ്. മുകേഷ് പൊയ്ക്കോ, ഞാൻ പറഞ്ഞില്ല, ആക്കിയതിനു ശേഷം പോകാം എന്ന് പറഞ്ഞപ്പോൾ വളവ് തിരിഞ്ഞ് സാക്ഷാൽ സി എം വിത്ത് പ്രോട്ടോകോൾ വിത്ത് സെക്യൂരിറ്റി എല്ലാം കൂടെ ഇങ്ങനെ വന്നിങ്ങനെ തിരിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സി എം ആണ് നമുക്ക് ചേർന്ന് ഒതുങ്ങി നിൽക്കാന്ന് പറഞ്ഞു. നമ്മൾ പാസ് ചെയ്ത് പോകുമെന്ന് വിചാരിച്ചു, പക്ഷേ എന്തോ കൈയെല്ലാം കാണിച്ചിട്ട് സി എമ്മിന്റെ കാർ അവിടെ നിർത്തുകയാണ്. അദ്ദേഹം ശരിക്കും പ്രോട്ടോകോളിൽ അങ്ങനെ ഇറങ്ങിക്കൂടാ, എങ്കിൽ പോലും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് അദ്ദേഹം കാർ തുറന്നിറങ്ങിയിട്ട് എന്തു പറ്റി വിജയൻപിള്ള എന്ന് ചോദിച്ചു. ഒരുപക്ഷെ വേറൊരാളാണെങ്കിൽ സി എം നിർത്തില്ലായിരിക്കും, എനിക്കറിഞ്ഞുകൂടാ. പെട്ടെന്ന് എന്നെയും കണ്ടു, എന്തു പറ്റി? ഞാൻ പറഞ്ഞില്ല, ഒരു ചെറിയൊരു ആക്സിഡന്റ്, അത് ആശുപത്രിയിലോട്ട് പോയി. അപ്പോഴും വിജയമ്പിള്ള ചേട്ടൻ സി എം പൊയ്ക്കോ, ഞങ്ങൾ നോക്കിക്കൊള്ളാം. അപ്പൊ അതെല്ലാം നമ്മൾക്ക് മനസ്സിലാക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിന്റെ ലോകപരിചയവും സ്നേഹവുമാണ്. ഞാൻ ആ കാലഘട്ടങ്ങളിലൊക്കെ പല സന്ദർഭങ്ങളിലും ആലോചിച്ചിട്ടുണ്ട്, എനിക്ക് വിജയമ്പിള്ള ചേട്ടനുമായിട്ട് നല്ല ചില കാര്യങ്ങളിൽ സാമ്യമുണ്ട്. ഈ പക്വതയുടെ സ്നേഹത്തിന്റെ ഒന്നല്ല, ജീവിതത്തിന്റെ ഒരു ചരിത്രം. ഞാൻ വളരെ അവിചാരിതമായിട്ട് രാഷ്ട്രീയത്തിലേക്ക്, സജീവ രാഷ്ട്രീയത്തിലേക്ക് വന്ന ആളാണ്. അതുവരെ സഹയാത്രികനായിരുന്നു, സജീവ കലാകാരനായിരുന്നു. പെട്ടെന്ന് കൊല്ലം മണ്ഡലത്തിൽ ഒരു സാഹചര്യം MLA ആയിട്ട് നിൽക്കാൻ, എന്റെ ഏറ്റവും വലിയ വീക്ക്നെസ്സുകളിലൊന്നാണ് കൊല്ലം. നിങ്ങൾക്ക് പല സന്ദർഭങ്ങളിലും കൊല്ലത്തിന്റെ ഭാഷ സംസാരിക്കുന്ന, കൊല്ലത്തിന്റെ അംബാസഡറായ, സിനിമയിലാണെങ്കിലും നാടകത്തിലാണെങ്കിലും ഒക്കെ കൊല്ലത്തിന്റെ ഒരു അറിയാതെ തന്നെ എന്നിൽ ഒരെണ്ണം വരും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ കൊല്ലത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ, സജീവ കലയുണ്ട്, സിനിമയുണ്ട്, ഒരു സുവർണാവസരം ലഭിച്ചപ്പോൾ എനിക്ക് നോ എന്ന് പറയാൻ പറ്റിയില്ല, നോ എന്ന് പറയാൻ സാധിച്ചില്ല. അപ്പോൾ ഞാൻ സ്ഥാനാർത്ഥിയായപ്പോൾ പല ആൾക്കാരും, പ്രത്യേകിച്ച് UDFലുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു, ഈ സിനിമാ നടനെ എന്താ വിചാരിച്ചത്, കൊല്ലംകാരെന്താ മണ്ടന്മാരാണ്, ഇയാള് ഒരു 11 മണിയാകുമ്പോൾ തോക്കും, 11:45 കാര്യം, ഇയാൾക്ക് ജനങ്ങളുമായിട്ട് എന്ത് ബന്ധം, ജനങ്ങൾക്ക് ഇയാളെ എന്തറിയാം, ഇങ്ങനെ ഒരുപാട് ന്യായങ്ങൾ വന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കും തോന്നി, ശരിയാണ്, ജനങ്ങൾ എന്താണ് ഇവരുടെ മനസ്സിലെന്നുള്ളത് അറിഞ്ഞുകൂടാ. അതേപോലെ ഒരു റോളായിരുന്നു ചവറയിൽ വിജയമ്പിള്ള ചേട്ടനും. പലരും പറഞ്ഞു
UDF ini, stana arti ulupada ellerum paranju. UDF ke ikkunna adyatha seat chavarayai irikkum. Vijayam ulla chettan endanu. Appo rendu stana arthikal adutthadutthu undu. Janangalude manas arinjuda. Janangal endanu theerumanichu vechirikkunnu chavarakku arinjuda kollathinu arinjuda. Appo njan evide chennalum aalkar ellam enne ingane kai kaanikkum, shake hand tharum. Bhayangara snehamanu. Appo njan thanne vicharikkum. Ibu itu je yang nalinggil, pinen ini ni terus nehang gani kena. Apol paling berani, aduh sinema kaya gani pan. Nih sinema mana rana itu guna, aduh vote awil lah. Inna sendiri atau nan MBA, aduh ham, ende election perjalanan ini ni kolat tu mana pol. Nian aduh, apa apa itu pun jangal jangan dua beri undur, word beri kaya gani. Nian inna sendiri atau ni tu yoju. Cetak cetan, ura prasin jeicah dah malu, jeicah nikinnya ala malu. Ida ka vote awu, ibu ramah mana sengen nariam betul. Nampal pati ke pergi ano, apola dekam barang ni, saya nanti sedihju. Ida sinema kar ke kani kini nak kai, terlalu. Vote cegin nampan kani kini tu, a kanan le telak kamberim. Kerdaiti nu beri nna beri kai ganapun. Ibu da ellerim kerdaiti nara beri nna ni jeiki. A dewala tu ni ano. Bijam bola cerita nuri, jiwi dah kalah mulu kan, baby John segala macam pura, undai iran dah kalah, madu berapa RSP ni, itu ibra pernah tu boleh, ah kongres sila, ini kongres sendu berapa tu boleh, ah RSP berapa RSP, TK dibayar, segala TK dibayar, segala baby John macam ini pun undai iran engil, abad endak ke sambung itu, nama kuhi kya undu tu boleh, ah, setelah tu undu, pini dah dekam, ya pula mewasaiyan, tandera tora parayaan ulla, canggu itu mula ada, uri jiwi dah kalah mulu kan. Yang sinema il, yang ariyad, jenengal, uru viswasan nedi edatta tu boleh. Adeham, chavarail, jiwicu kondo, uru jenada yuda viswasan nedi edatu. Angen rendu beirim, result wanda pol, UDF takarnu bi. Aba underestimate hiring cieyerud. Jenengal da manusil, ulla sthanam, abarida pradisha, viswasam, yanak ulla tu valiya khadagaman. Ibu adini sesha mende uru valiya. Oru bahagia mandu berani ni jadi. Sujit adatta termele, enda sakaparwartagan itu bangun. Pada sandar panggallam, nyan berani itu gatatun. Sujitne peti, achanda magan danne, saumya da adhevo mele danne unda. Wadallan danne, chavarai uda sambava negala. Chavarai sambandiche, enna samb, eni ki berani olada. Kalabare mae tu reward, ceritra mula selamat. Boen misa, nyanek. Wenmi sahur nala, wenmi maman mana mula kita ceri. Ia perayaan modal, kandar, walaganda beralaman jen. Adine apuram, anbudgalil, torakatil, lengan dahalpudgal dabasan. Edubatii nala, edubatan jo kelam mumbu. Komunisti batai, urtiri mana beratu. Komunisti, siddhan tanggal, lengan lawerida, kairinggal, perjeri pikuan, ur nada kam beranam. Ur nada katil udah. Aduh jenengan letih kena. An aragam berum proses matram apa itu? Ada itu dialogue gel matram, madinca kasarta matram ager itu alkali kahana tidak. Komunisam matram ager itu. Abasanam naragam gandet biitlek narandu bogum bodan siri amallo. Abiye paranjan dina tak airi mandallo. Yenno biitletum bol matram an nerayam dada. Apal anggane uri kalasusti airi kena madinca part beranam, nirtam beranam, nirta sangeeta naragam. Bigara, nimishanggal beranam, apinaya mukur tanggal beranam. At teratte lundaaki orang naragam. Yende achenu amaim, an naragatinde apinaya kalai kan? An naragam, adyamai, abadari pikuan, kande budi cesalam cawarayam. Ila berde manusel, ida engene anu bijayi kimo? Ida adyata sambramban adyata stage anu ulkaran jenda dewasa malkar engene edukum? Kanaan mandiri kita naragam anu. Komunisti garis matra malah, semisra mana, kongres garis unda, dua kuota tulim berdata garis unda, anginnya valia tension leh airanu, anada gam abdari pichadu, katha barang itu peramu bulan yang katha batram, komunisti ni dengeran, kerja garan, magan komunisti watiil pogum bulu dertawa alam, ini terate lola yathastiga sidiga sabawa mula alamu peramu bulan, pala Aduan ini kita kerja kerja, turun lari kalau semua pucuk mana, yang nahl, naga kami note bogan bol, perayaan bol lah ilu udah, adakah manusia akan gaya na, ini natal, bawa pertama ni urus sabda mu yeranam,
നാടകത്തിന്റെ ലാസ്റ്റ് ഭാഗം ക്ലൈമാക്സ് എന്ന് പറയുന്നത് പരമപുള്ള വന്ന് നീ ആ കൊടി ഒന്ന് എന്റെ കയ്യിലോട്ട് താടാ, ഞാനതൊന്ന് പൊക്കി പൊക്കി പിടിക്കട്ടടാ എന്ന് പറഞ്ഞപ്പോൾ കൈയടിച്ചത് കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല, എല്ലാവരും കൈയടിച്ചു. സാധാരണ പാവപ്പെട്ട കർഷക തൊഴിലാളികൾ ഫ്രണ്ടിലിരുന്ന് പറഞ്ഞു, ഇതല്ലേ തലമുറകളായിട്ട് നമ്മൾ പറയാൻ ആഗ്രഹിച്ചത്, നമുക്ക് ഭാഷ അറിഞ്ഞൂടാ, നമ്മൾക്കിത് എഴുതി ഫലിപ്പിക്കാൻ അറിഞ്ഞൂടാ, പറഞ്ഞ് അറിയിപ്പിക്കാൻ അറിഞ്ഞൂടാ, നമ്മൾ കൊയ്യും വയലുകളെല്ലാം നമ്മുടേതാകും പൈങ്കിളിയേ എന്ന് അവർ പറഞ്ഞപ്പോൾ അത് തന്നെയല്ലേ നമ്മുടെ മനസ്സിൽ ഇത്രയും കാലം ഉണ്ടായിരുന്നത്. ഇങ്ങനെ ഒരു വലിയ തിരിച്ചറിവും ഒരു റിലേഷനും എന്ന് കലയും സാധാരണ ആൾക്കാരുമായിട്ട്, അതിന് ചവറയ്ക്ക് അതിൻ്റെതായിട്ടുള്ള ചരിത്ര പ്രാധാന്യമുണ്ട്. ചവറ എന്ന് പറഞ്ഞാലും കൊല്ലം തന്നെയാണ്. ഇപ്രാവശ്യം കൊല്ലം മണ്ഡലം മാത്രം പോരാ, ടോട്ടലായിട്ട് കൊല്ലത്തിനെ സേവിക്കുവാനുള്ള ഒരു സാഹചര്യം വന്നപ്പോൾ ആത്മാർത്ഥമായ അഭിമാനത്തോടുകൂടി ഞാൻ അത് ഏറ്റെടുത്ത് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. എന്റെ ജീവിതത്തിൽ രാഷ്ട്രീയത്തിന് വന്നതിന് ശേഷം, സജീവ രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷം ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ വന്നിട്ടുണ്ട്. ഒരുപാട് വികസന പ്രവർത്തനങ്ങളിൽ ഇവിടെ 1748 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ കൊല്ലം മണ്ഡലത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അത് എന്റെ ഭയങ്കരമായ മിടുക്കോ കാര്യങ്ങളോ ഒന്നുമാണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ അതിന്റെ പിന്നിൽ എന്നിലെ കലാകാരനും എന്റെ കലയുടെ ശക്തിയും ഉണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അത്രമാത്രം കലയും സിനിമയും ഒക്കെ എന്നെ സഹായിച്ചിട്ടുണ്ട്. എന്നാൽ ഏറ്റവും നല്ല ഒരു മുഹൂർത്തം, അതും കൂടെ പറഞ്ഞിട്ട് ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കാം. നമുക്കറിയാം, ഇപ്പോൾ സഖാവ് പറഞ്ഞു, നമ്മളെ ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേന്ദ്രം. കേരളം ഇല്ലാതാക്കാൻ വേണ്ടി കേരളത്തിന്റെ സംസ്കാരം തന്നെ മാറ്റും, പേര് മാറ്റും, കേരളം കേരളമല്ലാതാകും എന്നൊക്കെ പറയുമ്പോൾ ഇവിടുത്തെ മതേതരത്വം തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. പല തരത്തിൽ പല രീതിയിൽ നമ്മൾ അവിടെ അഭ്യർത്ഥിച്ചു. ഒരു തരത്തിലും അവർ വഴിപ്പെട്ടില്ലെന്ന് മാത്രമല്ല, അവർ പറയുന്ന ഒരു കണക്ക് ഇവിടെ പല സന്ദർഭങ്ങളിലും അവിടുത്തെ മന്ത്രി വന്ന് പറയുന്നു. ഈ പറയുന്ന കേരളത്തിൽ ധനമന്ത്രിയും മുഖ്യമന്ത്രിയും പറയുന്നത് കള്ളമാണ്, ഇതാണ് സത്യം, ഇവർ ദൂർത്തടിച്ചത് കൊണ്ടാണ്, ഇവര് കാര്യമായിട്ട് ചെലവാക്കാതിരുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സാധാരണ ജനങ്ങൾ കൺഫ്യൂഷനായി. അപ്പോഴാണ് നമ്മൾ കേസ് കൊടുത്തതും. നിയമസഭയിൽ തന്നെ പല സന്ദർഭങ്ങളിലും UDF BJP അനുകൂലമായിട്ട് പറയുന്നു, നിങ്ങളാണ് കുഴപ്പക്കാര്, കേന്ദ്രമല്ല. അതായത് ഒന്നിച്ച് കേരളത്തിന് വേണ്ടി പോരാടേണ്ട ഒരു സമയം ഇവർ കാലുമാറി അപ്പുറത്ത് പോയി. അത് പോട്ടെ, അവസാനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ജന്തർ മന്ദറിലേക്ക് പോകുന്നു സമരവുമായിട്ട്. ഈ ജന്തർ മന്ദർ എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, ഞാൻ പോയിട്ടില്ല. ആദ്യമായിട്ട് ഒരു പ്ലക്കാർഡും പിടിച്ചുകൊണ്ട് കേരളത്തിന് വേണ്ടി ഒരു സമരമുഖത്ത് പോകാനുള്ള മഹാഭാഗ്യം എനിക്ക് ലഭിച്ചു. അവിടെ എല്ലാവരും ഗ്യാലറിയിൽ ഇരിക്കുകയാണ്. മുഖ്യമന്ത്രി പ്രസംഗം തുടങ്ങി, പലരും പറഞ്ഞു ചിലപ്പോൾ വേറെ സ്റ്റേറ്റിലുള്ള നേതാക്കന്മാർ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ സൈഡിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, ഇതുവഴിയാണ് വരേണ്ടത്. അപ്പൊ ഞാനിങ്ങനെ നോക്കുന്നുണ്ട്, ആരെങ്കിലും വരുന്നു, ആരെങ്കിലും വരുന്നുണ്ട്. ഇടയ്ക്ക് ആരോ പോയി. അപ്പൊ അടുത്തിരുന്ന ജയലാൽ MLA എന്റെ അടുത്ത് പറഞ്ഞു, ഡൽഹി മുഖ്യമന്ത്രി. ഞാൻ പറഞ്ഞു എങ്ങോട്ട് പോയി, ഇതാ ഇതുവഴി പോയി. മുഖ്യമന്ത്രിയുടെ തൊട്ടപ്പുറത്തിരിക്കുന്ന ഒരു ചെറിയ മനുഷ്യൻ, കേജരിവാൾ, അരവിന്ദ് കേജരിവാൾ. അത് കഴിഞ്ഞ് പഞ്ചാബ് മുഖ്യമന്ത്രി വരുന്നു, കപിൽ സിബൽ വരുന്നു, ഫറൂഖ് അബ്ദുള്ള വരുന്നു, സ്റ്റാലിൻ വീഡിയോ അയച്ചു വരുന്നു, അദ്ദേഹത്തിന്റെ സഭയിൽ മന്ത്രിസഭയില് മറ്റ് മന്ത്രിമാർ വരുന്നു. പ്രൗഢഗംഭീരമായ സദസ്സായി, വേദിയായി. ഒരു ചെറിയ കേരളം തുടങ്ങിവെച്ച ഒരു കാര്യം ഏറ്റെടുക്കുകയാണ്. അവിടെ കേരളത്തിൽ നിന്ന് നമ്മൾ തെരഞ്ഞെടുത്ത് വിട്ട 18 പേരെ കാണാനില്ല. ഇവരെങ്ങോട്ട് പോയി? കേരളത്തിന് വേണ്ടി ശബ്ദമുയർത്തുവാൻ, കേരള ജനതയ്ക്ക് വേണ്ടി, കേരളത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ശബ്ദമുയർത്തുവാൻ കിട്ടിയ ആ സുവർണാവസരം ഇവർ ഇല്ലാതാക്കിക്കളഞ്ഞു. ആ തലേ ദിവസം ഞങ്ങൾ എല്ലാവരും കേരള ഹൗസിലുണ്ട്. അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഈ MP മാർ അവിടെ വരുമെന്ന് പറഞ്ഞ്, ഞാൻ കലാകാരനായതും കൊണ്ട് ഇവരുമായിട്ടൊക്കെ വലിയ സൗഹൃദമാണ്, എല്ലാ MP മാരുമായിട്ട് സൗഹൃദമാണ്. അപ്പൊ ഇവരെ ഡൽഹിയിൽ വെച്ച് കാണാം, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാം. 10:30 വരെ വെയിറ്റ് ചെയ്തിട്ട് ഒരു കട്ടൻ കാപ്പി കുടിക്കാൻ പോലും ഒരു കേരളത്തിന്റെ MP അവിടെ വന്നില്ല. ആരിഫ് മാത്രം ഉണ്ട്, ആരിഫും ഉണ്ട്, ചാഴിക്കാടനും ഉണ്ട്. അവർ വേറെ ഏതെങ്കിലും സ്ഥലത്ത് ഭക്ഷണം കഴിക്കാൻ പോയി കാണാൻ നമുക്ക് അറിഞ്ഞൂടാം, അതിനെപ്പറ്റി നമ്മൾ പറയുന്നതുമില്ല. കേരള ഹൗസിൽ വന്നില്ല. കേജരിവാൾ പ്രസംഗിക്കാൻ വേണ്ടി എഴുന്നേൽക്കുന്നു. സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊന്ന് ആഗ്രഹിച്ചു, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചു, ഇദ്ദേഹം ഇംഗ്ലീഷിൽ പ്രസംഗിച്ചിരുന്നെങ്കിൽ ഫുള്ളായിട്ട് നമുക്ക് മനസ്സിലാകാമായിരുന്നു.
ഹിന്ദിയിൽ ആണെങ്കിൽ ഇടക്കും മുറയ്ക്കും ഒക്കെ ചില പ്രയോഗങ്ങൾ നമുക്ക് മനസ്സിലാകാതെ പോകും. അദ്ദേഹം പ്രസംഗിച്ച് തുടങ്ങി ഹിന്ദിയിൽ തന്നെയാണ്. അപ്പം ആദ്യത്തെ ഒന്ന് രണ്ട് മിനിറ്റ് ഇങ്ങനെ ഹിന്ദിയിൽ സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അവിടെ ഇരുന്നപ്പോൾ ഒരു സിനിമ നടനായതുകൊണ്ടും സിനിമാക്കാരനായതുകൊണ്ടും ആയിരിക്കാം എന്റെ മനസ്സിലേക്ക് വന്ന ഒരു ചിത്രം, വർഷങ്ങൾക്ക് മുമ്പ് മണിരത്നം സംവിധാനം ചെയ്ത റോജ എന്നൊരു സിനിമയുടെ ഒരു രംഗമാണ്. നായിക തമിഴത്തെയാണ്, തമിഴ് മാത്രമേ അവർക്ക് അറിയാവൂ. അവരുടെ ഭർത്താവിനെ ആരോ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയി. അതിന്റെ പരാതി പറയാൻ വേണ്ടി വടക്കേ ഇന്ത്യയിലെ ഒരു പട്ടാള ഓഫീസറുടെ മുന്നിൽ വന്നിട്ട് കരഞ്ഞ് കേണ് കൊടും തമിഴിൽ സംസാരിച്ചു തുടങ്ങുമ്പോൾ അടുത്ത് നിൽക്കുന്ന മറ്റൊരു ഓഫീസർ ഈ സ്ത്രീയെടുത്ത് പറയും, ഹിന്ദി ഹിന്ദി, സാബിന് തമിഴ് അറിഞ്ഞുകൂടാ, ഹിന്ദി പറയൂ, ഹിന്ദി ബോൽ. അപ്പോൾ ആ പ്രധാന ഓഫീസർ അയാളെ തടയുന്നു, നോ, എനിക്ക് തമിഴ് അറിഞ്ഞുകൂടാ, പക്ഷേ ഈ ഭാഷ എനിക്ക് മനസ്സിലാകും, ഇത് ഹൃദയത്തിന്റെ ഭാഷയാണ്, ഇതെനിക്ക് മനസ്സിലാവും, കണ്ടിന്യൂ. അവർ തമിഴിൽ പറയുന്നു, ഇയാളെല്ലാം മനസ്സിലാക്കുന്നു. ആ രംഗം എനിക്ക് ഓർമ്മ വന്നത് എന്ന് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, കേജരിവാൾ ഹിന്ദിയിൽ പറയുന്നു, അവിടെ ഇരിക്കുന്ന എല്ലാവരും ഫെഡറലിസത്തിനെ കുറിച്ച്, ഫാസിസത്തിനെ കുറിച്ച്, മതേതരത്വത്തെ കുറിച്ച്, അടിച്ചമർത്തലിനെ കുറിച്ച് എല്ലാം ഇദ്ദേഹം ഇങ്ങനെ കൊടും ഹിന്ദിയിൽ പറയുമ്പോൾ എല്ലാവരും കൈയടിക്കുകയാണ്. മനസ്സിലാവും, അത് ഹൃദയത്തിന്റെ ഭാഷയാണ്. അപ്പോൾ അത് ഒന്ന് കാണാനോ ഒന്ന് സഹകരിക്കാനോ പോലും തയ്യാറാകാത്ത എംപിമാരെ നമ്മൾ അങ്ങോട്ട് വിട്ടിട്ട് എന്ത് കാര്യം? അവിടെയാണ് ശക്തമായ ഒരു നിര ഉണ്ടെങ്കിൽ കേരളം കേരളമായിട്ട് നിൽക്കും, അല്ലെങ്കിൽ ഏത് നിമിഷവും ആടി ഇങ്ങനെ ഒലഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കപ്പലാണ് UDF. പുഷ്പം പോലെ. ഇപ്പൊ ഇന്നലെ തന്നെ ബൃന്ദക്കാരാട്ട് അവിടെ വനിതാ സംഗമം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നിരുന്നു. അപ്പോൾ അവർ ഇംഗ്ലീഷിൽ പ്രസംഗിക്കുന്നു, ഒരു ദിഗ്ഭാഷി ട്രാൻസ്ലേറ്റർ ഉണ്ട്. അപ്പോൾ പത്മജയെ കുറിച്ച് പറഞ്ഞപ്പോൾ അവർ കുറച്ച് നീട്ടി പറഞ്ഞു, കുറച്ച് മലയാളം അറിയാം, ചില ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ പറയും, നോ എഗെയിൻ യു ഡിൻ ടെൽ അബൌട്ട് ദാറ്റ് എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ ട്രാൻസ്ലേറ്റർ വളരെ ശ്രദ്ധിച്ചാണ്. അപ്പോൾ പറഞ്ഞു, പഴയ മുഖ്യമന്ത്രിയായിരുന്ന കരുണാകരൻ, അദ്ദേഹം വലിയ കോൺഗ്രസ്സുകാരനായിരുന്നു, അദ്ദേഹത്തിന്റെ മകൾ വരെ ഇവിടെ BJP പോയിരിക്കുന്നു. അപ്പോൾ അവർ ചെയ്യുന്ന അട്രോസിറ്റീസ്, അവർ ചെയ്യുന്ന ഭീഷണിപ്പെടുത്തൽ എത്ര ലജ്ജാകരമാണ് എന്ന് പറഞ്ഞപ്പോൾ ട്രാൻസ്ലേറ്റർ പറഞ്ഞു, പത്മജ പോയി, അത്രമാത്രം. അപ്പോൾ ബൃന്ദക്കാരായിട്ട് പറഞ്ഞു, നോ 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 നോ, യു ഡിൻ ടെൽ അബൌട്ട് ദ ചീഫ് മിനിസ്റ്റർ കർണാകരൻ. എല്ലാവർക്കും അറിയാം, നമ്മൾ എടുത്തെടുത്ത് പറയേണ്ട കാര്യമില്ല, അതൊക്കെ ഹൃദയത്തിലുണ്ട് എന്ന് പറയുന്ന ഒരു സാഹചര്യം എല്ലാവർക്കും എല്ലാം അറിയാം. ഏറ്റവും ആവേശം ഉണ്ടാക്കിയ ഒരു ചെറിയ സംഭവം കൂടെ ഞാൻ പറയാം. ഇന്ന് ഇലക്ഷൻ പ്രചരണവുമായിട്ട് വെള്ളിയാഴ്ചയാണ്, ഞാൻ നമ്മുടെ കൊല്ലം മണ്ഡലത്തിലുള്ള ഒരു പള്ളിയിൽ പോയി. അപ്പോൾ നിസ്കാരം കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങുന്നു, മെയിൻ ആയിട്ടുള്ള ഉസ്താദിൻ്റെ അടുത്ത് അല്ലെങ്കിൽ മൗലവി എടുത്ത് എന്താണ് പറയേണ്ടത് പള്ളിക്കകമാണ്. നമുക്ക് അങ്ങനെ രാഷ്ട്രീയം പറയാൻ പാടില്ല, സഹകരിക്കണം, സഹായിക്കണം, അനുഗ്രഹിക്കണം ഈ നാടിന്റെ എന്നൊക്കെ പറഞ്ഞിട്ട് പറ്റുവാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയാം എന്ന് വിചാരിച്ച് ഞാനിരിക്കുമ്പോൾ അദ്ദേഹം വരുന്നു അനുയായികളുമായിട്ട്. ഞാൻ എന്താണോ അങ്ങോട്ട് പറയാൻ ആഗ്രഹിച്ചത് അത് മുഴുക്ക പള്ളിയുടെ മുമ്പ് വെച്ച് അദ്ദേഹം എന്റെ അടുത്ത് പറയുക, വളരെ അപകടകരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ന്യൂനപക്ഷം, സൂക്ഷിക്കുക, ഒന്നിച്ചു നിൽക്കണം, എല്ലാവരും ഒന്നിച്ചു നിന്നില്ലെങ്കിൽ കേരളം ഉണ്ടാകില്ല, നമ്മൾ ഉണ്ടാകില്ല, ഇതൊക്കെ ഞാൻ എങ്ങനെ അങ്ങോട്ട് പറയുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ എല്ലാവർക്കും എല്ലാം മനസ്സിലായി തുടങ്ങി, അത് പരസ്പരം ചർച്ച ചെയ്യുകയും അത് ഊട്ടി വളർത്തുകയും ആ സംഭവങ്ങൾ ആർക്കെങ്കിലും തരത്തിൽ മനസ്സിലാകാതുണ്ടെങ്കിൽ മനസ്സിലാക്കി കൊടുക്കുകയുമാണ് നമ്മൾ കേരളത്തോട് ചെയ്യുന്ന കടമ. അത് നമ്മുടെ ബാധ്യതയാണ്.